ഹലോ ഡിയേഴ്സ്, വെൽക്കം ബാക്ക്. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ചെയ്യുന്നത് നമുക്ക് വീട്ടിൽ തന്നെ ചോക്ക് പെയിന്റ് റെഡിയാക്കി എടുക്കാം കേട്ടോ. നമുക്കറിയാം ഈ ചോക്ക് പെയിന്റ് കിട്ടാനായിട്ട് വളരെ പാടാണ്. അതേപോലെ തന്നെ കിട്ടിക്കഴിഞ്ഞാലും അത് നല്ല എക്സ്പെൻസീവും കൂടെയാണ്. അപ്പോൾ നമുക്ക് വലിയ പാടൊന്നും ഇല്ലാതെ വീട്ടിൽ തന്നെ ചോക്ക് പെയിന്റ് റെഡിയാക്കി എടുക്കാം. അതേപോലെ തന്നെ ആ ചോക്ക് പെയിന്റ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള കോട്ട്സ് ഒക്കെ എഴുതിയിട്ടുള്ള ഒരു ഹോം ഡെക്കർ വോൾ ഹാങ്ങിങ്ങും കൂടെ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ നമുക്ക് അക്രലിക് പെയിന്റ് വേണം, പിന്നെ അതേപോലെ തന്നെ കോൺഫ്ലോറും വേണം, പിന്നെ ഇത് കലക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ബോട്ടിലും കൂടി വേണം. അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ആദ്യം ഞാൻ ചെയ്യുന്നത് നമ്മളുടെ ഈ ബോട്ടിലേക്ക് ഒരു 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കും. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺസ് അക്രലിക് പെയിന്റ് ഇടുന്നത്. അപ്പൊ ഇവിടെ ഞാൻ എടുക്കുന്നത് എനിക്ക് വൈറ്റ് പെയിന്റ് ആണ് വേണ്ടത്, അതുകൊണ്ട് ഞാൻ വൈറ്റ് കളറിലെ അക്രലിക് പെയിന്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ റേഷ്യോ എന്ന് പറയുന്നത് 1:2 ആണ്. 1 എന്ന് പറയുന്നത് കോൺഫ്ലോറും അതേപോലെ 2 പോർഷൻ വേണ്ടത് അക്രലിക് പെയിന്റും ആണ്. ഇത് രണ്ടും കൂടി നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഈ ചോക്ക് പെയിന്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾക്കിപ്പം ഈ വുഡിലൊക്കെ നല്ലതുപോലെ അടിക്കാനായിട്ട് പറ്റും. ഫേർണിച്ചർ ഒക്കെ ഉണ്ടല്ലോ, നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലുമൊക്കെ ഫേർണിച്ചറിന്റെ കളറൊക്കെ മാറ്റണം എന്നുണ്ടെങ്കിൽ അതിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അപ്പം നമുക്ക് നോർമൽ പെയിന്റ് ഒക്കെ എടുത്തിട്ട് നമ്മളിത് അടിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഫേർണിച്ചറിൽ ആദ്യമുള്ള കളർ ഫുള്ളായിട്ട് നമ്മൾ സാൻഡ് ചെയ്തൊക്കെ കളയേണ്ടി വരും. അപ്പോൾ ചോക്ക് പെയിന്റ് യൂസ് ചെയ്യുമ്പോൾ അങ്ങനത്തെ കാര്യമൊന്നുമില്ല, ഇങ്ങനെ സാൻഡിങ്ങിന്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഏത് കളറിലുള്ള ഫേർണിച്ചറാണ് ഉള്ളതെങ്കിലും അതിലേക്ക് നമുക്ക് ഡയറക്റ്റ് തന്നെ അടിക്കാനായിട്ട് പറ്റും. ഈ അടിയിലുള്ള കളർ ഇൻവിസിബിൾ ആയിക്കോളും. അപ്പൊ ഇവിടെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് ഒരു ബോർഡാട്ടോ, ഒരു പസിൽ ബോർഡ്. കുട്ടികളുടെയൊക്കെ പസിൽസ് ഒക്കെ വരുന്ന ആ പസിൽസ് നമ്മൾ അറേഞ്ച് ചെയ്ത് വെക്കുന്ന ബോർഡ് ഉണ്ടല്ലോ, ആ ബോർഡാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ടായിരുന്നു താഴെ. അതിനകത്ത് ഇങ്ങനെ കുട്ടികളുടെ അല്ലേ, അപ്പൊ അതിനകത്ത് കുറെ കളർഫുൾ ആയിരുന്നു. അതിന്റെ മുകളിലേക്ക് ആ കളർ ഒന്നും കളയാതെ തന്നെ നമ്മൾ ഈ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്ന ഈ ചോക്ക് പെയിന്റ് അടിച്ചു കൊടുക്കുക ചെയ്തത്. ഇനി ഞാനിവിടെ നമുക്ക് ഇഷ്ടമുള്ള ഒരു കോട്ട് പ്രിന്റ് ഔട്ട് എടുത്തിട്ടുണ്ട്. ഇനി അത് ഈ ഒരു വുഡിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് കാർബൺ പേപ്പർ ആണ്. അപ്പൊ കാർബൺ പേപ്പർ അടിക്കുന്നതിന് മുന്നേ ഒന്ന് നോക്കാം അതിന്റെ കറക്റ്റ് ഏത് സൈഡിൽ വെച്ചാലാണ് നമ്മുടെ ഈ ലെറ്റേഴ്സ് ട്രാൻസ്ഫർ ആയി കിട്ടുന്നതെന്നുള്ളത്. അതിനുശേഷം നമ്മൾക്ക് എങ്ങോട്ടേക്കാണ്, ഏത് സർഫസിലേക്കാണ് നമുക്കിത് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്, അതിന്റെ മുകളിലേക്ക് കാർബൺ പേപ്പർ വെക്കാം. അതിന്റെ മുകളിലേക്ക് നമ്മൾ പ്രിന്റ് ഔട്ട് എടുത്തിട്ടുണ്ടായിരുന്ന ഒരു കോട്ട് ഓർ വേർഡിങ്സ് ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് അതിൽ പേനയോ പെൻസിലോ യൂസ് ചെയ്തിട്ട് കുറച്ച് സ്ട്രെങ്ത് അപ്ലൈ ചെയ്തിട്ട് ഇതങ്ങോട്ട് അതിന്റെ മുകളിലേക്കൂടെ ട്രേസ് ചെയ്യാം. അത് ഫുൾ ട്രേസ് ആയി വന്നു കഴിയുമ്പോഴത്തേക്കിനും നമുക്കിത് മാറ്റാം. ഇത് മുഴുവനായിട്ടും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന പ്രിന്റ് ഔട്ട് എടുത്തിട്ടുണ്ടായിരുന്ന സെയിം ഫോണ്ടിൽ ട്രാൻസ്ഫർ ആയി വന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ യൂസ് ചെയ്യുന്നത് മാർക്കറാണ് കേട്ടോ, ബ്ലാക്ക് മാർക്കറാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ മാർക്കർ വെച്ചിട്ട് ഈ ട്രേസ് ചെയ്തിട്ടുണ്ടായിരുന്നതിന്റെ അകത്തൂടെ, അതിനകത്ത് ഈ അതിന്റെ ഫോണ്ട് എന്ന് പറയുന്നതും 2 ലെയർ ഉള്ളതുപോലെയായിരുന്നു. അപ്പൊ അതിൽ കൂടെ നമുക്ക് ഈ മാർക്കർ വെച്ചിട്ട് ഒന്ന് ട്രേസ് ചെയ്ത് കൊടുക്കാം. ചോക്ക് പെയിന്റിന് അതേപോലെ തന്നെ ഒരു മാറ്റ് ഫിനിഷ് ആണ് ഉണ്ടായിരിക്കുക. നമുക്കറിയാം, ഇപ്പൊ ഈ അക്രിലിക് പെയിന്റ് പോലെയുള്ള പെയിന്റ് ഒക്കെ ആണെങ്കിൽ അതിനെപ്പോഴും ഒരു ഗ്ലോസി ഫിനിഷ് ആയിരിക്കും, മാറ്റ് ഫിനിഷ് ആയിരിക്കത്തില്ല. അതേപോലെ തന്നെ നമ്മളിപ്പം ഇതിന്റെ മുകളിൽ നമ്മൾ ഏതെങ്കിലും ഒരു ക്രാഫ്റ്റ് ഐറ്റം ഉണ്ടാക്കിയിട്ട് അതിന്റെ മുകളിലേക്ക് വാർണിഷ് അപ്ലൈ ചെയ്യുവാണെങ്കിലും അതിന് ഗ്ലോസി ഫിനിഷ് ആയിരിക്കും കേട്ടോ. നമ്മളിവിടെ മാർക്കർ ആണല്ലോ യൂസ് ചെയ്തത്, അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുകയും കൂടെ ചെയ്യും. ഇനി നമുക്ക് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ജൂട്ട് ത്രെഡ് യൂസ് ചെയ്തിട്ട് ഗ്ലൂ ഗൺ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് എപ്പോഴും വ്യൂ കിട്ടുന്ന ഒരു സ്ഥലത്ത് അതിനെ ഹാങ് ചെയ്യാം. അപ്പോൾ ഇത്രയും കൂടെ കഴിയുമ്പോഴത്തേക്കിനും നമ്മളുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള പണി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ സ്വന്തമായിട്ട് തന്നെ ചോക്ക് പെയിന്റ് റെഡിയാക്കി, പിന്നെ നമുക്ക് ഇഷ്ടമുള്ള വേർഡിങ്സ് ഒരു വുഡൻ പേസിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് അത് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിയുമ്പോഴത്തേക്കിനും നമ്മളുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഈ ഒരു ഹോം ഡെക്കർ പീസിന്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. പിന്നെ ഇത് ഉപകാരപ്പെടും തോന്നുന്നവർക്ക് കേട്ടൊന്ന് ഷെയർ ചെയ്യുക. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം.